സംസ്ഥാനത്ത് ഇന്ന് 5887 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. ഏറ്റവും കൂടുതൽ ഇന്ന് രോഗികളുള്ള ജില്ല കോട്ടയത്താണ്. 777 പേർക്കാണ് കോട്ടയം ജില്ലയിൽ ഇന്ന് കോവിഡ് സ്ഥിരീകരിച്ചത്. തൊട്ടു പിന്നാലെ എറണാകുളമാണ് രണ്ടാം സ്ഥാനത്ത്. 734 രോഗികളാണ് ഇന്ന് എറണാകുളത്തുള്ളത്. മറ്റ് ജില്ലകളുടെ കണക്കുകൾ ഇനി പറയുന്നു. തൃശ്ശൂർ 649, മലപ്പുറം 610, പത്തനംതിട്ട 561, കോഴിക്കോട് 507, കൊല്ലം 437, തിരുവനന്തപുരം 414, ആലപ്പുഴ 352, പാലക്കാട് 249, കണ്ണൂർ 230, വയനാട് 208, ഇടുക്കി 100, കാസർഗോഡ് 59 എന്നിങ്ങനെയാണ് ജില്ല തിരിച്ചുള്ള കോവിഡ് ബാധിതരുടെ എണ്ണം. കഴിഞ്ഞ 24 മണിക്കൂറിനകം 61778 സാമ്പിളുകളാണ് പരിശോധിച്ചത് എന്ന് മുഖ്യമന്ത്രി വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ 24 മരണങ്ങൾ കോവിഡ് 19 മൂലം ആണ് എന്നും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇന്ന് രോഗം സ്ഥിരീകരിച്ചവരിൽ 89 പേർ സംസ്ഥാനത്തിന് പുറത്തുനിന്ന് വന്നവരാണ്. 5180 പേർക്ക് സമ്പർക്കത്തിലൂടെ രോഗം ബാധിച്ചു. 555 പേരുടെ സമ്പർക്ക ഉറവിടം വ്യക്തമല്ല. കോട്ടയം 728, എറണാകുളം 651, തൃശ്ശൂർ 629, മലപ്പുറം 586, പത്തനംതിട്ട 446, കോഴിക്കോട് 467, കൊല്ലം 431, തിരുവനന്തപുരം 293, ആലപ്പുഴ 324, പാലക്കാട് 91, കണ്ണൂർ 194, വയനാട് 195, ഇടുക്കി 95, കാസർഗോഡ് 50 എന്നിങ്ങനെയാണ് സമ്പർക്കത്തിലൂടെ രോഗം ബാധിച്ചവരുടെ വിശദാംശങ്ങൾ. 63 ആരോഗ്യ പ്രവർത്തകർക്ക് ഇന്ന് രോഗം ബാധിച്ചു. കണ്ണൂർ 11, പത്തനംതിട്ട 10, കോഴിക്കോട് 8, തിരുവനന്തപുരം 7, എറണാകുളം 6, തൃശ്ശൂർ 5, കൊല്ലം 4, പാലക്കാട് വയനാട് 3 വീതം, കോട്ടയം കാസർഗോഡ് 2 വീതം, ആലപ്പുഴ മലപ്പുറം 1 വീതം ആരോഗ്യ പ്രവർത്തകർക്കാണ് ഇന്ന് രോഗം സ്ഥിരീകരിച്ചത്. രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിലായിരുന്ന 5029 പേരുടെ പരിശോധനാ ഫലം ഇന്ന് നെഗറ്റീവായതായി മുഖ്യമന്ത്രി അറിയിക്കുന്നു. ഇന്ന് ഒരു പുതിയ ഹോട്ട്സ്പോട്ടാണ് രൂപം കൊണ്ടത്. പാലക്കാട് ജില്ലയിലാണ് ആ ഹോട്ട്സ്പോട്ട്. മാത്രമല്ല ഇന്ന് 3 പ്രദേശങ്ങളെ ഹോട്ട്സ്പോട്ടിൽ നിന്ന് ഒഴിവാക്കിയതായും മുഖ്യമന്ത്രിയുടെ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നു.